Hello, welcome back to Afi Trends. Ellavarkum Afi Trends inde mattoru video like swagatham. Appo innu vannittullathu ende latest aayittulla maxi dress collection kaanikkan vendita to. Appom oru paadu onnu illa ullathu appom latest aayittu eduthittulla maxi dress collection kaanikkan venditaanu. Pinne Instagram vazhi njan onnu vaangichittundayirunnu. Appo adakke onnu ningalodu kaanikkan venditaanu innu vannittullathu. Appom video like a pony in Mumbai, Afi Trends channel in England, Adiata and a carnangling English subscribe, yeah, subscribe, yeah, the and reward where carnato. Namakarana to petu. Apo subscribe, yeah, subscribe, the third to the carnana, bell icon press, yeah, the all the options select here. Apo Matrana and chain the live videos in the codam than a carnana to petuolo. Pinning England, Abbey Prangle, Ningle comment, yeah. Pudda it in the content in the incario and gill and Ningle comment, yeah, video chain itala contents, okay. And pinna ninka video share like okay appam njan aadyam kaanikkunna Instagram vai vaangittulla oru maxi dress aanu idaanu to idoru black and white check polathe varunaanu idu njan idire inner use cheyunaanu idu nammal izza boutique nu parnittulla oru boutique nu vaangichayaanu Yane Adile, Euru cloth vetchit, Chay the Tel or reward type of dresser and Dutch, helping like a content and diary. Yana Sundayton a dresser stitchy and type of model, okay. Pakshe, Euru black and white check the polte, Euru cloth in Kitty in Dinilla Payana, Yana, Inganeru cloth vetchit, dress the chaser than an Instagram will carne. Upon Yana, they are very going to change an Euru black and white. Where you can check this combination. This is the dress. This is the common idea. This type of dress. This is customized. This is the puff sleeve. Puff sleeve. This is the photos. This is the video. This is the content. ഈയൊരു ഡ്രസ്സ് ആട്ടെ അപ്പോൾ ആ ഒരു വ്ലോഗിലൊക്കെ പിന്നെ നമ്മൾ ദുബായ് മോളിലൊക്കെ പോയിട്ടുള്ള ആ ഒരു വ്ലോഗിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇതിട്ട പിക്കൊക്കെ ഞാൻ പിക്ക് ഇവിടെ സൈഡിൽ കൊടുക്കാം ട്ടോ അപ്പോൾ ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു പ്രൊമോഷനോ അങ്ങനെയൊന്നും അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ബൊട്ടിക്കിൽ പോയിട്ട് ചെക്ക് ചെയ്താൽ ഈ ഒരു ടൈപ്പ് ക്ലോത്തിൽ വരുന്ന ഒരുപാട് ഡ്രസ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇതാണ് ഇതിന്റെ റിയൽ കളർ ഇപ്പോൾ വെളിച്ചത്തിന്റെ ഒരു മങ്ങലുണ്ട് I will show you the stitch. Pinada in an anibody in a pleats sighted toward the tender pinna thai bagatu, rent a layer item, pleats toward the tunnel leather. Pinna the Namurita inasha, Uru belt to top. I didn't a good avarine, Uru cloth vegetilla, Uru belt, Thanet and Dirno. Pum yan pinida, Uru ingant. നമുക്ക് എന്താ പറയാ റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്ന ബെൽറ്റ് ലേഡീസിന്റെ ടൈപ്പ് വാങ്ങിച്ചിട്ട് അതാണ് ഞാൻ യൂസ് ആക്കല് ക്ലോത്തിന്റെ ആയാലും കുഴപ്പമൊന്നുമില്ല അപ്പം ഇതാണ് ഞാൻ ഇപ്പ റീസന്റ്ലി ഞാൻ എടുത്തിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സ് ഇസ ബൊട്ടിക് ആണ് ട്ടോ വേണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക അവരെയിട്ട് കോൺടാക്ട് ചെയ്യുക അവരെ നമ്മൾ പറയുന്ന പോലെ നമുക്ക് ഡ്രസ്സ് തരും സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഡിടിടിസി വഴിയാണ് അവർ സെൻഡ് ചെയ്ത് തരും പിന്നെ റീസന്റ്ലി ഞാൻ എടുത്തിട്ടുള്ള മറ്റൊരു ടൈപ്പ് ഡ്രസ്സ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ടൈപ്പ് എൻ്റെ കയ്യിൽ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു യെല്ലോ ഉണ്ട് യെല്ലോ അല്ല ഒരു മജന്ത കളർ അപ്പം ഇത് ഇപ്പം ഇവിടുന്ന് കണ്ട സമയത്ത് വാങ്ങിച്ച ആണ് ഇത് ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഒരു കാക്കിയാണ് കേട്ടോ നമ്മൾ പോലീസിൻ്റെ ഒക്കെ അങ്ങനത്തെ ഒരു കാക്കി കളറാണിത് വരുന്നത് കംപ്ലീറ്റ് ബട്ടൺസ് ആണ് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ലതാ ഇങ്ങനെ കംപ്ലീറ്റ്
താഴെ വരെ ബട്ടൺസ് കേട്ടോ. നമുക്ക് എത്രത്തോളം ബട്ടൺസ് ഇടണോ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വേണേൽ അങ്ങനെ ഇടാം. ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് ബട്ടൺസ് അഴിച്ചിട്ട് ശ്രഗ്ഗായിട്ട് വേണമെങ്കിൽ അങ്ങനെയും യൂസ് ആക്കാം. ഇട്ടിട്ട് ഇത് എൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാട്ടോ. പിന്നെന്ന് പറയുന്നത് ഇതിനെ ഫുൾ സ്ലീവ് ആണ്. പിന്നെ നമുക്കിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ബട്ടൺസ് ഇടാനുള്ള അതും ഉണ്ട്. അപ്പം ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള കളറ് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇതിൽ സെൻറ്ററിലെന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു കയറ്. ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഉള്ളിലൂടെ ഇട്ട കയറാട്ടോ. ഇത് നമ്മളിങ്ങനെ വലിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ കെട്ടിയിട്ട് കെട്ടുന്ന സമയത്ത് ഇതാ ഇങ്ങനെ അര നമ്മുടെ അരയുടെ അവിടെ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. അങ്ങനത്തെ ഒരു ഡ്രസ്സാണിത്. ഇത് കംപ്ലീറ്റ് റയോണാണ്, നല്ല ക്വാളിറ്റി ഉള്ള റയോണാണ് കേട്ടോ. പിന്നെ ഇതിന് കോളർ വരുന്നുണ്ട്, ക്വാളിറ്റി ഉള്ള റയോണാണ്. അപ്പം ഇതാണ് എൻ്റെ മറ്റൊരു ഡ്രസ്സ്. ഇപ്പോൾ ഈ അടുത്തത് ഇത് ഞാൻ പെരുന്നാൾക്ക് എടുത്ത ഡ്രസ്സ് കേട്ടോ. അന്നത്തെ വ്ലോഗ് ചെയ്ത സമയത്ത് അതിൽ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതെന്ന് പറയാൻ ആരും കണ്ടിട്ടുണ്ടാവില്ല, അത് ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇത് നമ്മൾ ഈ ഒരു ഡ്രസ്സ് എടുത്ത സമയത്ത് എടുത്തിട്ടുള്ള ഡ്രസ്സാണ്. ഇത് ബ്ലാക്കാണ്. ബ്ലാക്ക് ഈസ് ഓൾ ടൈം മൈ ഫേവറേറ്റ് കളറാണ്. ബ്ലാക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ്. ഇതെന്ന് പറയാൻ നമുക്ക് കൂടുതൽ ഡിസൈനും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നത് ഇങ്ങനെ ഒരു എന്താ പറയുക ഇങ്ങനെ ഒരു ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ വരുന്നത്. പിന്നെ സെൻറ്ററിൽ എലാസ്റ്റിക് വരുന്നുണ്ട്, സെൻറ്ററിൽ എലാസ്റ്റിക് വരുന്നുണ്ട് ഫ്രണ്ടിൽ ഈ ഒരു ഡിസൈന് മാത്രം. പിന്നെ ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് എന്താ ഇലാസ്റ്റിക് സ്ലീവ് ആട്ടോ. ഇങ്ങനെ ഇലാസ്റ്റിക് ആയിട്ടുള്ള സ്ലീവാണ് ഇത്. ഏകദേശം ഇതായൊരു ഇത്ര മുക്കാൽ ഭാഗം അത്രയും ഇതിൻ്റെ സ്ലീവ് ഉണ്ട്. പിന്നെ ഇത് നല്ല ലെങ്ത്ത് ഉള്ളൊരു ടോപ്പാട്ടോ. പിന്നെ ഈ ഒരു ടോപ്പിനെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടത് ആ സമയത്ത് ഇപ്പം ഇവിടെയൊക്കെ നല്ല ലൂസായിട്ടും താഴത്തേക്ക് ഇങ്ങനെ നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു ടൈപ്പ് ടോപ്പായിരുന്നു. അപ്പം നടക്കുമ്പോഴൊക്കെ ഞാൻ ഇട്ടോക്കിയ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇവിടെ സൈഡിൽ ഇങ്ങനെ ഒരു ഓപ്പൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇത്. ഞാനിപ്പം തീരെ വാങ്ങിയിട്ട് ശേഷം ഉപയോഗിച്ചിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു മാക്സി ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്കാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയായിരിക്കും ഈ ഒരു യെല്ലോ ഡ്രസ്സ് ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓൺലൈൻ കളക്ഷൻസ് വാങ്ങിച്ചതിൻ്റെ ഞാൻ കളക്ഷൻസ് ചെയ്ത സമയത്ത് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് വ്ലോഗിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സാണ്. നമ്മൾ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് സ്ലീവിൽ ഇതാ ഇവിടെ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് പഫ് സ്ലീവാണ്. പിന്നെ ഫ്രണ്ടിലും ഇങ്ങനെ ഇതാ ഒരു കയറിൻ്റെ ഒരു കെട്ടായിട്ട് നമുക്ക് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്ന പാകത്തിനകത്ത് കെട്ടിക്കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. രണ്ട് കയ്യിലും അങ്ങനെ കേട്ടോ ഡിസൈന് വരുന്നത്. പിന്നെ ഇതായത് നമുക്ക് ബെൽറ്റ് ഇല്ലാതെ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ബെൽറ്റ് ഇല്ലാതെ ഇതിൻ്റെ താഴ് ഭാഗത്ത് ഇതുപോലെ ഒരു ചെറിയൊരു ഓപ്പൺ ഉണ്ട്. സെൻറ്ററിലൂടെ ഒരു ലേസ് വരുന്നുണ്ട്. പിന്നെ ഇത് ബെൽറ്റ് ഇല്ലാതെയും നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഉള്ള ഒരു ബെൽറ്റ് വരുന്നുണ്ട്. അപ്പം ഇത് നാലുമാണ് എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാക്സി ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.